വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവറും യാത്രക്കാരും നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ധരിക്കുക. ഫോൺ ഉപയോഗിച്ചുകൊണ്ടോ മദ്യപിച്ചുകൊണ്ടോ വാഹനം ഓടിക്കരുത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ വെളിയില് നല്ല രീതിയിലുള്ള ഒരു മഞ്ഞുണ്ട്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാവിലെയാണ്. ഇന്നത്തെ കാർ ഡ്രൈവിംഗ് ട്രിക്കിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് കാർ ഡ്രൈവിംഗിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിംഗ് ട്രിക്കാണ്. അതായത്, ഒരു കാർ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യേണ്ടി വരും. ഒരു വണ്ടി പാർക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് കൃത്യമായിട്ടും സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കണം. ഒപ്പം തന്നെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് വാഹനത്തിൻ്റെ വേഗത നമുക്ക് ഉദ്ദേശിക്കുന്ന സ്പേസിലേക്ക് കയറ്റിയിടാനായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അതൊക്കെ എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിന് നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്നത് പോലെ തന്നെ രണ്ട് വണ്ടികൾക്ക് ഇടയിലേക്കാണ് ഞാൻ ഈ ഒരു വാഹനം നമ്മൾ കയറ്റി പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വണ്ടികൾക്കിടയിലേക്ക് ഒരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഉള്ള സ്റ്റിയറിംഗ് കൺട്രോളും ഒപ്പം തന്നെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും എവിടെയൊക്കെ നമ്മളൊരു വാഹനം കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യണം, അതായത് വണ്ടി നമ്മൾ കയറ്റി പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടും ബാക്ക് സൈഡും എങ്ങനെ ക്ലിയർ ആയിട്ട് ജഡ്ജ് ചെയ്യണം, സൈഡിൽ കിടക്കുന്ന വണ്ടിയെ തട്ടാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പതിവ് പോലെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തിയിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ ഒരു വാഹനത്തെ ഇത്തരത്തിൽ രണ്ട് വണ്ടികൾക്കിടയിൽ പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത്, ഒരുപാട് പേര് ചിന്തിച്ചു വെച്ചേക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ അവിടെ ഒരു വാഹനം കിടപ്പുണ്ട്, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. ഈ രണ്ട് വണ്ടികൾക്ക് ഇടയിൽ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാനായിട്ട് നേരെ വാഹനത്തിന് മുൻവശം വന്നിട്ട് ഇങ്ങനെ ചേർത്ത് പാർക്ക് ചെയ്താൽ പോരെ, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ലേ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുന്നിൽ കിടക്കുന്ന വാഹനവും ഈ കിടക്കുന്ന വാഹനവും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നേരെ വാഹനം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചേർത്ത് പാർക്ക് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സ്പേസ് കുറവുള്ള സാഹചര്യമാണ് ഉള്ളതെങ്കിൽ കൃത്യമായിട്ട് റിവേഴ്സ് വന്ന് വാഹനത്തെ പാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. അതായത്, നമ്മുടെ ഈ ഒരു വണ്ടി നേരെ മുന്നോട്ട് പോയി ആ വാഹനത്തിന് ഏകദേശം സമമായിട്ടുള്ള രീതിയിൽ നമ്മളുടെ വാഹനം വന്ന് നിന്നിട്ട് റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ചേർത്ത് രണ്ട് വണ്ടികൾക്കിടയിൽ പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങൾ അതിനെ എൻ്റെ ഫുട് പെഡൽ കൺട്രോൾ ചെയ്യുന്നത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വാഹനം നിങ്ങളെ എടുത്തു കാണിക്കുക. അപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്കിലും ക്ലച്ചിലും കാല് വരുന്നു. വാഹനത്തിൻ്റെ കീ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് റിവേഴ്സ് എടുക്കുമ്പോൾ ഈ റൈറ്റ് സൈഡിലെ മിററും ലെഫ്റ്റ് സൈഡിലെ മിററും ഒപ്പം തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് വാഹനത്തിൻ്റെ സെൻറ്റർ മിററും കൂടെ നോക്കിയിട്ട് വേണം വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഇതേ ഞാൻ ക്ലച്ചിൽ നിന്ന് കാലയച്ചിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇതേ വണ്ടി എടുക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതായത്, ഈ വാഹനത്തിന് സമമായിട്ടുള്ള രീതിയിൽ നമ്മുടെ വണ്ടി വരാനായിട്ട് ശ്രമിക്കണം. ഇതേ നിങ്ങൾ നോക്കുക, അതായത് മാക്സിമം ഈ വണ്ടിയോട് അടുത്ത് തന്നെ ചേർന്ന് വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാനിത് ഇങ്ങനെ അടുത്ത് തന്നെ ചേർന്ന് വരികയാണ്. നിങ്ങൾ നോക്കുക, ഈ ഒരു ഗ്യാപ്പ് മാത്രം നമുക്ക് വാഹനവുമായിട്ട്. ഓക്കെ, ഇങ്ങനെ വരുന്നു. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഏകദേശം ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടുമായിട്ട് ചേർന്ന് വന്നു. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിയ വണ്ടിയുടെ ബാക്ക് സൈഡ് ഏകദേശം ആ ഒരു വണ്ടിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പം ഏകദേശം വണ്ടിയോട് ചേർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനവും ഈ സൈഡിൽ കിടക്കുന്ന വാഹനത്തിൻ്റെയും നീളം ഏകദേശം സെയിം ആണെങ്കിൽ നമ്മളുടെ വണ്ടിയുടെ ഫ്രണ്ട് മിററില്ലേ, റൈറ്റ് സൈഡിലെ മിറർ ഏകദേശം ഈ വണ്ടിയുടെ എൻഡ് കാണാവുന്ന രീതി, കണ്ടല്ലേ, ഈ ഒരു സ്പേസിൽ നമ്മൾ വണ്ടി നിർത്തുക. ഓക്കെ, എന്നിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് റിവേഴ്സ് ഗിയർ കൊടുക്കുക. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഇതേ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് തട്ടത്തില്ല. അതിന് ജസ്റ്റ് നമ്മളിത് ഇങ്ങനെ വണ്ടിയുടെ ബാക്ക് ഒന്ന് നോക്കുക, റൈറ്റ് സൈഡിലെ മിററിലൂടെ ഒന്ന് നോക്കുക. ഓക്കെ, എന്നിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് നമ്മുടെ വണ്ടി ഇപ്പോൾ വലത്തെ സൈഡിലേക്കാണ് വണ്ടിയുടെ ബാക്ക് പോകേണ്ടത്. അതുകൊണ്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഞാൻ വലത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക.
എന്നിട്ട് പതിയ വാഹനം നമ്മൾ ഇതേ ഈ റൈറ്റ് മിററിൽ കൂടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇതേ സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ എൻഡും നമ്മുടെ വണ്ടിയുടെ എൻഡും ക്ലിയർ ആയിട്ട് കാണാം, ഇടയിലുള്ള ഗ്യാപ്പും കാണാം. എന്നിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് മാത്രം പതുക്കെ കാലയക്കുക, ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പൊ ഞാൻ ഇത് ക്ലച്ചിൽ നിന്ന് കാലയച്ച് ഇതേ ആ ഒരു സ്പേസിലേക്ക് നമ്മളുടെ വാഹനം പതിയെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ആ ഒരു സ്പേസിലേക്ക് നമ്മളുടെ വാഹനം പതിയെ കയറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇങ്ങനെ ഏകദേശം സ്പേസിലേക്ക് നമ്മുടെ വണ്ടിയുടെ ബാക്ക് കയറി എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണം. അതിന് നമ്മളൊരു 1.5 റൗണ്ട് തിരിച്ചു പിടിച്ചാൽ മതി. ഇതേ അതായത് ഇങ്ങോട്ട് നമ്മൾ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഇതേ ഒരു 1.5 റൗണ്ട് തിരിച്ചു. ഈ സ്റ്റിയറിംഗിന്റെ എംബ്ലം നോക്കിക്കേ, വീണ്ടും ഞാൻ 1 റൗണ്ട് കൂടെ തിരിച്ചു. എന്നിട്ട് നേരെ ബാക്കിലേക്ക് വണ്ടി റിവേഴ്സ് എടുക്കുക. നിങ്ങൾ നോക്കുക, നേരെ ബാക്കിലേക്ക് എടുക്കുക. ഓക്കെ, നേരെ ബാക്കിലേക്ക് നമ്മളുടെ വാഹനം ദേ റൈറ്റ് മിറർ നോക്കി വരുന്നു. അപ്പം നമുക്ക് ആ റോഡിൻ്റെ സൈഡിൻ്റെ എൻഡ് കാണാം. അതായത് ഈ സൈഡിൻ്റെ എൻഡ് നമുക്ക് ക്ലിയർ ആയിട്ട് ഈ റൈറ്റ് മിററിലൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ കയറി വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ട് നമ്മളുടെ സ്റ്റിയറിംഗ് നമുക്ക് അതായത് ഇപ്പം വണ്ടിയുടെ ബാക്ക് സൈഡ് ഇടത്തെ വലത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പം ഇനി എന്ത് ചെയ്യണം, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഈ സൈഡിലേക്ക് മാറണം. അതിനെന്ത് ചെയ്യണം, നമ്മൾ പൂർണ്ണമായിട്ടും സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളിങ്ങനെ ഓടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ റിവേഴ്സിലാണ് എടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് മാറും. നിങ്ങൾ നോക്കുക, ഞാൻ ഇതേ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ദേ ആക്സിലറേഷൻ ലൈറ്റായിട്ട് മാത്രമേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. ദേ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ദേ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് കയറുകയാണ്. നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കയറി വരുന്നു. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നിങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ റൈറ്റ് മിററും കൂടെ നോക്കിക്കേ, കണ്ടോ ബാക്ക് സൈഡിലുള്ള വണ്ടിയെ തട്ടാതെ എന്നാൽ സൈഡിലേക്ക് മാക്സിമം ചേർന്ന് നമ്മളുടെ വാഹനം വരികയാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, മാക്സിമം ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ വണ്ടി ചേർന്നു. ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഒടിച്ചു കൊടുത്തു. ഒടിച്ചു കൊടുത്ത സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എന്ത് ചെയ്തു, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വണ്ടി നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വശം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് ഇപ്പൊ വലത്തെ സൈഡിലേക്കാണ് ഞാൻ ഇവിടുന്ന് പൂർണ്ണമായിട്ട് ഒടിച്ചു കൊടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടിയുടെ ബാക്ക് വലത്തെ സൈഡിലേക്ക് പോകും. ഓക്കെ, ആ ഒരു സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ മാറും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് ഓർത്തെങ്കിലേ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയത്തുള്ളൂ. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഓർക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരു വാഹനം പാർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ കഴിയും. ഇനി നിങ്ങൾ ഇങ്ങനെ ഒരു വണ്ടി തിരിക്കുന്ന സമയത്ത് ഒരു ബസ്സോ ലോറി പോലെയുള്ള വണ്ടിയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ വളരെ സിമ്പിളാണ്. ആ കിടക്കുന്ന ബസ് അല്ലെങ്കിൽ ലോറി ആ വണ്ടിയുടെ ബാക്ക് സൈഡിനോട് സമമായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം, വണ്ടി നമ്മൾ ചവിട്ടി നിർത്തുക. എന്നിട്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്പേസ് സൈഡിൽ കിടക്കുന്ന വണ്ടി ആയിട്ടിടുക. എന്നിട്ട് നമ്മൾ തിരിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മളുടെ വാഹനം സൈഡിൽ കിടക്കുന്ന വണ്ടിയിലേക്ക് തട്ടത്തില്ല. കാരണം നമ്മൾ ബാക്ക് സൈഡാണ് ക്ലിയർ ആയിട്ട് ഡ്രൈവിംഗിൽ ജഡ്ജ് ചെയ്യേണ്ടത്, അതായത് സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ ബാക്ക് സൈഡ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഒരു വാഹനം ഇത്തരത്തിൽ രണ്ട് വണ്ടികൾക്കിടയിൽ വലിയ വണ്ടി ആയിക്കോട്ടെ ചെറിയ വണ്ടി ആയിക്കോട്ടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് എഴുതിയിടുക. ഒപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തിയിടുക. അപ്പം ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.